വെൽക്കം ടു ആൻഡ് ഫോർ യു. ഇന്ന് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഉപ്പ് പരിപ്പ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. തൂരം പരിപ്പാണിത്. നല്ലപോലെ കഴുകിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് കുതിർത്ത് വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം ഞാനിതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിപ്പിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതൽ വെള്ളം വയ്ക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, വലുതാണെങ്കിൽ 1 എണ്ണം ചേർത്താൽ മതി, പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് 3 വിസിൽ വരുന്നത് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വന്ന് പരിപ്പും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊന്ന് ചൂടാക്കുക. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ചെറിയ ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ 1 6 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് നമുക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇത് നല്ല എരിവുള്ള മുളകായത് കൊണ്ടാണ് ഞാൻ 2 എണ്ണം ചേർത്ത് കൊടുത്തത്. നമ്മൾ വേറെ എരിവിനായിട്ട് വേറെ ഒന്നും തന്നെ ഇതിൽ ചേർക്കുന്നില്ല. ഉള്ളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ മൂത്ത് വരുന്നിട്ടുണ്ട്. ഇത് പരിപ്പിൽ ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ വറവ് ചേർത്തിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തേക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പ് പരിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ 1 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കുക. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.